അടിപൊളിയാക്കി. നമുക്കിനി ചാലഞ്ചിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാലഞ്ച് ഇതാണ്. സർപ്രൈസ് ചാലഞ്ച് ബനാന ഈറ്റിംഗ് ആണ്. ചാലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവരുടെ എക്സ്പ്രഷൻ ഒന്ന് നോക്കാം. നമ്മുടെ സർപ്രൈസ് ചാലഞ്ച് എന്താണെന്ന്. പഴം 3 വീതമാണ് ഓരോ ആൾക്കാരും പഴം കഴിക്കേണ്ടത്. ആരാണോ ആദ്യം കഴിച്ചു കഴിയുന്നത് അവരായിരിക്കും ഈ ഗെയിമിലെ വിജയി. തോൽക്കുന്നവർക്ക് പണിഷ്മെന്റ് ഉണ്ടാവും. കയറാൻ പറഞ്ഞ് നമ്മളെ ചാച്ചി കാര്യങ്ങൾ അപ്പോൾ ചാച്ചി ബാക്ക് ആയിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മളെ ഷാരി ബാക്ക് ആയിട്ട് കയറിട്ട് പോയി. അപ്പൊ ബൈ.
ബൈ.